എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പി എ ശങ്കരനാരായണൻ എഴുതിയ ബീർബൽ കഥകൾ എന്ന പുസ്തകത്തിലെ 13-ാമത്തെ അധ്യായമാണ് നമ്മൾ കാണുവാൻ പോകുന്നത്. ആദ്യത്തെ 12 അധ്യായങ്ങളും വീഡിയോയായി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. കഥയുടെ പേരാണ് ഏറ്റവും പ്രിയപ്പെട്ടത്. അക്ബറിന് പത്നിമാർ അനേകമുണ്ടായിരുന്നു. പല മതക്കാരും പല ഭാഷക്കാരും പല ദേശക്കാരുമായ ഭാര്യമാർ. എങ്കിലും ഏറെക്കുറെ ഒരുമയോടെയാണ് അവർ അന്തപുരത്തിൽ കഴിഞ്ഞിരുന്നത്. രാജ്യങ്ങൾക്കിടയിൽ എന്ന പോലെ ഭാര്യമാർക്കിടയിലും ചിലപ്പോൾ കലാപങ്ങൾ ഉണ്ടാവുക പതിവാണ്. പക്ഷേ അവ നീണ്ടു നിൽക്കാറില്ല. എങ്ങനെയും അക്ബർ അവ ഒതുക്കിയിരിക്കും. എന്നാൽ ഒരു രാജ്ഞിയോട്, ബീഗത്തിനോട് ഒരിക്കൽ അക്ബറിന് കടുത്ത ദേഷ്യം തോന്നുകയുണ്ടായി. ഇനി നിന്നെ ഈ കൊട്ടാരത്തിൽ കണ്ടുപോകരുത്, സ്വന്തം വീട്ടിലേക്ക് പോയിക്കൊള്ളണം നാളെ തന്നെ. ബീഗം എന്തോ പറയാൻ ഭാവിച്ചു. അക്ബർ തനിക്ക് യാതൊന്നും കേൾക്കണ്ട എന്ന മട്ടിൽ വീണ്ടും ക്ഷോഭിക്കുകയായിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിച്ച ബീഗം നേരെ ബീർബലിന്റെ അടുക്കൽ ചെന്ന് സഹായം തേടി. അദ്ദേഹം അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, സാരമില്ല, ഇതൊക്കെ ഏത് ദാമ്പത്യത്തിലും സംഭവിക്കാവുന്നതാണ്. ബുദ്ധിപൂർവം പെരുമാറണം, വിട്ടുവീഴ്ചകൾ ചെയ്ത് ജീവിക്കണം, അതാണ് ആവശ്യം. തൽക്കാലം ഞാൻ പറയുന്നത് പോലെ ചെയ്യൂ. ബീർബൽ പറഞ്ഞ പ്രകാരം ബീഗം അക്ബറിന്റെ അടുക്കൽ ചെന്ന് മുഖം കാണിച്ചു. നിന്റെ മുഖം എനിക്ക് കാണേണ്ടെന്ന് പറഞ്ഞതല്ലേ, വീണ്ടും എന്തിനു വന്നു? അക്ബർ കോപത്തോടെ ചോദിച്ചു. ദയവായി ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം. എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു തുലക്കി. നാളെ ഞാൻ അച്ഛനമ്മമാരുടെ അടുത്തേക്ക് പോയിക്കോളാം. പക്ഷേ ഇന്നത്തെ അത്താഴം അങ്ങ് എന്റെ അടുക്കൽ വന്ന് കഴിക്കണമെന്ന് ഒരു അപേക്ഷയുണ്ട്. ഇനിയും എനിക്കിതിന് ഭാഗ്യം കിട്ടുകയില്ലല്ലോ. ആ അപേക്ഷ ന്യായമാണെന്ന് തോന്നിയ അക്ബർ പറഞ്ഞു, ശരി വന്നേക്കാം. വിശേഷപ്പെട്ട വിഭവങ്ങൾ തയ്യാറാക്കി ബീഗം കാത്തിരുന്നു. അക്ബർ വന്നു. അത്താഴം കഴിച്ച് വിശ്രമിക്കവേ പതിവുള്ള ഒരു ഗ്ലാസ് പാലുമായി എത്തി ബീഗം ചോദിച്ചു, എന്റെ വസ്ത്രാഭരണങ്ങൾക്ക് പുറമെ എനിക്ക് പ്രിയപ്പെട്ട ഒരു വസ്തു കൂടി ഇവിടുന്ന് കൊണ്ടുപോകാൻ അങ്ങ് അനുവദിക്കില്ലേ? എന്ത് വേണമെങ്കിലും കൊണ്ടുപോയിക്കോളൂ, അക്ബർ സമ്മതിച്ചു. പാൽ കുടിച്ച പാത്രവും വാങ്ങി അകത്തേക്ക് പോയ ബീഗം തിരിച്ചു വന്നപ്പോഴേക്കും ചക്രവർത്തി ഉറക്കമായി കഴിഞ്ഞിരുന്നു. പിറ്റേന്ന് പ്രഭാതമായപ്പോൾ അക്ബർ ഉണർന്നു. ചുറ്റിലും ഒന്ന് നിരീക്ഷിച്ചിട്ട് അദ്ദേഹം സ്വയം ചോദിച്ചു, ഞാനിപ്പോൾ എവിടെയാണ്? അങ്ങ് എന്റെ കൂടെയാണ് പ്രഭോ, എന്റെ വീട്ടിലാണ് എന്ന് മാത്രം. അങ്ങ് ഇന്നലെ സമ്മതിച്ചിരുന്നില്ലേ? എന്തു സമ്മതിച്ചു? വീട്ടിലേക്ക് പോരുമ്പോൾ പ്രിയപ്പെട്ടത് എന്തു വേണമെങ്കിലും എടുത്തോളാൻ അങ്ങ് സമ്മതിച്ചതല്ലേ? അക്ബറിന്റെ അടുക്കലിരുന്ന് പാദങ്ങൾ തഴുകിക്കൊണ്ട് ബീഗം ചോദിച്ചു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും വിലപ്പെട്ടതുമായ വസ്തു അങ്ങാണ്. അതിനാൽ അങ്ങയെയും എടുത്തുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോന്നു. അങ്ങില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അങ്ങയെ ഞാൻ അത്രമേൽ സ്നേഹിക്കുന്നു. ഓഹോ, അങ്ങനെയോ? സ്നേഹം കൊണ്ട് നീ ഒരുക്കി ഈ തടവറയിൽ എനിക്ക് ഏതായാലും കഴിയുക വയ്യല്ലോ. അതിനാൽ ഒരു കാര്യം ചെയ്യൂ, നീ കൊട്ടാരത്തിലേക്ക് തന്നെ തിരിച്ചു പോന്നോളൂ. അവിടെ എന്റെ സ്നേഹത്തടവറയിൽ നിനക്ക് കഴിയാം. എന്താ? അക്ബർ പുഞ്ചിരിയോടെ ചോദിച്ചു. ബീഗം ഉടനെ ഭൃത്യരെ വിളിച്ച് രഥം കൊണ്ടുവരാൻ ഏർപ്പാടാക്കി. രഥത്തിൽ ബീഗത്തിനെ ചേർത്ത് പിടിച്ച് അക്ബർ ചോദിച്ചു, ആട്ടെ, ആരാണ് ഈ ബുദ്ധി നിനക്ക് ഉപദേശിച്ചത്? ബീർബലാണ് പ്രഭുവും. അങ്ങയുടെ കോപത്തിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ വേറെ ആർക്കാണ് കഴിയുക? ബീഗത്തിന്റെ വാക്കുകളിൽ സന്തോഷവും നന്ദിയും നിറഞ്ഞിരുന്നു. ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അടുത്ത കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.